വിശുദ്ധ റമദാനിൽ ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. പക്ഷെ അതിൻ്റെ മുന്നൊരുക്കം എന്ന നിലക്ക് നമ്മൾ റമദാനിനെ സ്വീകരിക്കുന്ന മനസ്സെങ്ങനെയാണ് എന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇഷ്ടപ്പെട്ടുകൊണ്ട് സ്വീകരിക്കാണോ കഷ്ടപ്പെട്ട് സ്വീകരിക്കാണോ നമ്മൾ? നോമ്പുകാരെ അല്ലെങ്കിൽ റമദാനിനെ സ്വീകരിക്കുന്ന ആളുകൾ പലതരം ഉണ്ടാവും. അതിലൊന്ന് വളരെ വെറുപ്പോടുകൂടെ റമദാനിനെ കാണുന്നവർ, ഓ വരുന്നുണ്ട്, ഇനിയിപ്പോ ഒരു മാസം ഭയങ്കര പ്രയാസമാണ്. അവർ വെറുപ്പോടെയാണ് ആ മാസത്തെ സ്വീകരിക്കുന്നത്. ആ വെറുപ്പ് എപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക? പെരുന്നാളിന് പടക്കം പൊട്ടിച്ച് റാലി പോകുമ്പോൾ മനസ്സിലാക്കുക പോലെ സന്തോഷം എത്രയാണ്. ആ വെറുപ്പിന്റെ ആൾക്കാരാണ് അവര്, അവരന്ന തിരിച്ചറിയാം. രണ്ടാമതൊരു വിഭാഗമുണ്ട്, അവര് ഭയങ്കര സന്തോഷത്തിലാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് മനസ്സിലാക്കി, ഇതിന്റെ കൂലി കിട്ടി, ഇത് വേടിച്ച് കൊണ്ടുപോകണം എന്നുള്ള, ഇതിന്ന് എനിക്ക് നേടണമെന്ന് ചിന്തിക്കുന്ന സന്തോഷത്തിന്റെ ആൾക്കാർ. മൂന്നാമതൊരു ടീമുണ്ട്, അവന് റമദാൻ ആയാലും ശവ്വാൽ ആയാലും ദുൽഖാദയാലും അവൻ ആ പാട്ട് പാടി അങ്ങനെ പോകും. ഒരു മാറ്റമൊന്നുമില്ല, പ്രത്യേകിച്ചൊരു മാറ്റം ഇല്ല. അവൻ നോമ്പ് നോൽക്കുന്നുണ്ടാവാം, ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല, എന്നൊക്കെ ശരിയാണ്, ഒരു മാറ്റവും സംഭവിക്കാത്ത റമദാനായിരിക്കും. നാലാമതൊരു ടീമുണ്ട്, ഇതിവിടെ അധികം സാധ്യതയുണ്ട്. ഇതിന്ന് എങ്ങനെ 4 രൂപ്യ വരുമാനം അധികം ഉണ്ടാക്കാൻ പറ്റും? 4 സമോസ അധികം വെക്കാൻ പറ്റും, 10 പൊറാട്ട അധികം വെക്കാൻ പറ്റും, 4 ഡ്രസ്സ് അധികം വെക്കാൻ പറ്റും. ഈ റമദാനിലെങ്കിലും ഇതിന്റെ സീസൺ ഉഷാറാക്കാൻ പറ്റും. ഇതൊരു കച്ചവടം എങ്ങനെ മുതലാക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. നമ്മൾ എവിടെയാണ്? ഞാൻ ഈ റമദാനിന് ഇതിൽ ഏത് ടീമിലാണ് പെട്ടിരിക്കുന്നത്? ഓരോരുത്തരും ആലോചിക്കേണ്ട വിഷയം അവിടെയാണ്. ഇത് പഠിച്ച് മനസ്സിലാക്കി ഇതിൽ നിന്ന് പരമാവധി പുണ്യം വാരിക്കൂട്ടാൻ എത്ര സമയം പള്ളിയിലിരിക്കാൻ പറ്റും? എത്ര ദിവസം എഴുത്തിക്കാഫിരിക്കാൻ പറ്റും? എത്ര പുണ്യപ്രവർത്തനങ്ങളിൽ എനിക്ക് പങ്കാളിയാകാൻ പറ്റുമെന്ന് ചിന്തിച്ച് ഇതിലേക്ക് മുന്നോട്ട് വരണം. ഓരോ നോമ്പുകാരനും തന്റെ നോമ്പ് അറിഞ്ഞത് കൃത്യമായി അതിന്റെ നീയത്ത് ശരിപ്പെടുത്തണം. ഫജറിന് മുമ്പ് നോമ്പിന് നീയത്ത് വെക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മല്ലം യുബയ്യിത്തു സിയാമ ഖബ്ല അൽഫജ്രി ഫലാ സിയാമ ലഹു. ഫജറിന് മുമ്പായിട്ടെങ്കിലും നീയത്ത് കരുതാത്ത, ഉദ്ദേശിക്കാത്തവന് നോമ്പുണ്ടാവുകയില്ല. ഫർദ് നോമ്പാണെങ്കിൽ ഫജറിന് മുമ്പേ അവൻ അത് നീയത്ത് വെച്ച് മനസ്സിൽ അതുണ്ടായിരിക്കണം, ഞാനൊരു നോമ്പ് നോൽക്കുമെന്നും നാളത്തെ ഫർദിന്റെ നോമ്പ് എനിക്കുണ്ടാകുമെന്നും അത് ഏറ്റുപറയേണ്ടതില്ല, ചൊല്ലേണ്ടതില്ല, സ്റ്റിക്കർ ഒട്ടിക്കാനൊന്നുമില്ല. മനസ്സിൽ അത് കസ്താണ്, ഉദ്ദേശിക്കലാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ധൃതി കാണിച്ച് തന്റെ ബാങ്ക് കേൾക്കുന്ന സമയം അല്ലെങ്കിൽ സമയമായി എന്ന് ഉറപ്പായാൽ വേഗത്തിൽ നോമ്പ് തുറക്കാനൊരു താല്പര്യം നമ്മൾ കാണിക്കണം. അതോടൊപ്പം നോമ്പ് തുറയുടെ സമയമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അത് വെറുതെ അങ്ങോട്ട് ജ്യൂസ് ഒഴിച്ച് ഇവിടെ കടി ഒഴിച്ച് അവിടെ പ്രശ്നം ഉണ്ടാക്കി ആ ഡെസ്ക് അപ്പുറത്ത് കിട്ടി ഇപ്പുറത്തിട്ട് ആ സമയം അങ്ങനെ പോകുന്ന അവസ്ഥ വരരുത്. പരമാവധി പ്രാർത്ഥനയോടുകൂടെ ഒതുവോടുകൂടെ അതിനെ കാത്തിരിക്കാനും നോമ്പ് തുറക്ക് ധൃതി കാണിക്കാനും. അല്ലാഹു അസ്സ വജല്ല അഹബ്ബു ഇബാദി ഇലയ്യാ അജലുഹും ഫിത്റാ. അല്ലാഹു പറഞ്ഞു, നോമ്പുകാരൻ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്നിടത്തോളം എനിക്ക് എന്റെ അടിമയെ ഇഷ്ടമാണ്. അതുകൊണ്ട് സമയമായാൽ നോമ്പ് തുറക്കുക. പലപ്പോഴും നാടുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ബാങ്ക് കേട്ടാൽ അവരുടെ നോമ്പ് മുറിക്കാൻ കഴിയൂല. അതിന്റെ ഭാഗമാണ് ഇതുവരെ 11 മാസത്തെ കലണ്ടർ മാറ്റിവെച്ചുകൊണ്ട് പല പള്ളികളിലും, അതാ നോമ്പുകാലം വന്നാൽ മഗ്രിബിന്റെ ബാങ്ക് 3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. എല്ലാ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്താൽ ഓല പള്ളിയിൽ 3 മിനിറ്റ് കഴിയണം. എന്തേ, അത് നോമ്പൊക്കല്ലേ, ഒരു നോമ്പ് പ്രയാസപ്പെടണ്ടല്ലോ, അതൊരു തക്കുവന്റെ ഭാഗമായിട്ട് നീട്ടിവെക്കുന്ന ആളുകളുണ്ട്. ചിലർ ബാങ്ക് കേട്ടാൽ നോമ്പ് മുറിക്കൂല, അവർക്ക് അവരുടെ മഹല്ല് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കണം. ചിലർക്ക് അള്ളാഹു അക്ബർ കേട്ടാ പോരാ, അവസാനത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ടാലേ നോമ്പ്. ഇതൊന്നൊരു ശരിയല്ല. നോമ്പ് തുറക്കാനുള്ള സമയമായി എന്നറിഞ്ഞാൽ അവർ നോമ്പ് തുറക്കട്ടെ എന്ന് ഹദീസിൽ വന്ന വാക്കാണ്. അതുപോലെ തന്നെ വലൂബി ജുറാത്തിമായി, ഒരിറുക്ക് വെള്ളമെങ്കിലും കുടിച്ചിട്ടായിരിക്കണം നമ്മൾ അത്താഴത്തിലേക്ക് പ്രവേശിച്ചിട്ട് വേണം നമ്മൾ നോമ്പിന്റെ കാര്യങ്ങളിലേക്ക് മുന്നിട്ട് വരാൻ. അതിലൊക്കെ പറക്കത്തുണ്ട്. നോമ്പ് തുറക്കുന്ന വ്യക്തിയും ആദ്യമായി അവൻ അലാ തംറിൻ, ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കലാണ് സുന്നത്ത്. ഫഇൻ ലം യജിദ് തംറൻ ഫൽയുഫ്തിർ അലാ മാ, ഈത്തപ്പഴം കിട്ടുന്നില്ലെങ്കിൽ വെള്ളമാണ് അവനുള്ളത്, അതാണ് അവന് തഹൂർ, അതാണ് അവന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതിലൊക്കെയും നമുക്കൊരു ശ്രദ്ധയുണ്ടാവണം. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് പഠിപ്പിച്ചപ്പോ നോമ്പ് ദുർബലമാകാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവാകാൻ പറഞ്ഞു. മനഃപൂർവ്വം ഛർദ്ദിക്കാം, അറിഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാം, അതോടൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, ഇങ്ങനെ പല കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്നത് അതൊക്കെ നോമ്പിനെ ബാത്തിലാക്കുന്ന പ്രവർത്തനങ്ങൾ ഒഴിവാക്കുകയും, എന്നാൽ അറിയാതെ ഓർമ്മയില്ലാതെ ആരെങ്കിലും ഭക്ഷണം കഴിച്ചു പോയാൽ വെള്ളം കുടിച്ചു പോയാൽ അതവനെ ബാധിക്കുകയില്ല എന്നതും ഹദീസിൽ വന്നതാണ്.
അത് വന്നതാണ്, മറവി കൊണ്ട് സംഭവിച്ചതാണെങ്കിൽ അതിന്റെ പേരിൽ അവന് കുറ്റമുണ്ടാകുന്നതെല്ലാം. അതിനേക്കാളുപരി നോമ്പുകാരൻ എല്ലാ അനാവശ്യ വാക്കും പ്രവർത്തനങ്ങളും ഒഴിവാക്കണം. രാത്രി നമസ്കാരത്തിൽ അവൻ സജീവമാകണം. പകലിലും ഇബാദത്താണ്, രാത്രിയിലും ഇബാദത്താണ്. പരമാവധി നന്മകളിലായി പരമാവധി മേന്മയോടെ, ഇഖ്ലാസോടെ, ഈമാനോടെ, ഇഹ്തിസാബോടെ ഓരോ രംഗത്തും അവർ സജീവമായി നോമ്പ് പകലും രാത്രി ഇബാദത്തും ഒക്കെ ഉണ്ടാവണം. ആവശ്യത്തിന് വിശ്രമമാവാം, ജോലിക്ക് പോകാം, മറ്റു പ്രവർത്തനങ്ങൾ ചെയ്യാം ഒക്കെ ഉണ്ടെങ്കിലും ഇത് ഈ ഒരു മാസത്തിൽ നമുക്ക് തന്നിരിക്കുന്ന മഹത്തായ ഭാഗ്യമാണ് എന്ന് മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ അടുത്ത് ഇടപഴകാൻ, അതോടൊപ്പം ജനങ്ങളുമായി എല്ലാ പിണക്കങ്ങളും മാറ്റിവെച്ച് ജനങ്ങളുടെ ഇടയിൽ നമ്മൾ വളരെ നല്ല പെരുമാറ്റത്തോടെ പെരുമാറുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ എൻ്റെ കർമ്മങ്ങൾ ആകാശലോകത്തേക്ക് ഉയരാതിരിക്കുന്ന അവസ്ഥ, എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കുന്ന അവസ്ഥ, ഇതൊന്നൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ കൂടെ നമ്മൾ കാണണം. അള്ളാഹു നമുക്കൊക്കെ നല്ല രൂപത്തിൽ ഈമാനോടുകൂടെ ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ.